പലപ്പോഴും മുരടിച്ചു പോകുന്നതായ
ഒരു ജീവിതം എന്തുകൊണ്ടാണ് നാം നയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is no self evaluation. നമ്മുടെ ജോലി ചെയ്യുന്നിടത്താണെങ്കിൽ എല്ലാ വർഷവും ചിലടത്താണെങ്കിൽ 6 മാസത്തിലൊരിക്കല് ഒരു ഇവാലുവേഷൻ. ആ ഇവാലുവേഷൻ കൊടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ അതുവരെ നാം ചിന്തിച്ചിരുന്നത് എന്താ ഭംഗിയായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് മറ്റുള്ളവരെക്കാൾ പ്രാപ്തനായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നുള്ളതായ ആ വിശ്വാസത്തിന് 6 മാസമോ 1 വർഷമോ കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ കയ്യിൽ കിട്ടിയിട്ട് ഇത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഞാൻ ഉദ്ദേശിച്ചത് പോലെയുള്ള കാര്യങ്ങളല്ല. മറ്റുള്ളവർ എൻ്റെ സൂപ്പർവൈസർ എന്നെ കുറിച്ച് കാണുന്നത് അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചില ന്യൂനതകളുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്ന ആ സന്ദർഭത്തിലാണ്. അതുകൊണ്ട് വിമർശനം നല്ല വിമർശനം ആദ്യമായിട്ട് നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാകണം. നമ്മെ തന്നെ വിമർശിക്കുവാൻ നാം ശ്രമിക്കണം. അങ്ങനെ കാഴ്ച ചെയ്ത് നമുക്ക് പോവുകയാണെങ്കിൽ നല്ല ഒരു ഉപദേഷ്ടാവായിട്ട് നല്ല ഉത്തമ ഒരു ക്രിസ്ത്യാനിയായിട്ട് നല്ല ഒരു വിശ്വാസിയായിട്ട് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കും. മൂന്നാമതായിട്ട് ഒരു നല്ല ഉദാഹരണം യേശു നമ്പുരാൻ അവരോട് ഓർപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നല്ല വൃക്ഷം ചീത്ത ഫലം കായ്ക്കുകയില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങൾ കായ്ക്കുകയില്ല. ജീവിതത്തില് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ളതായ ലളിതമായ ഉദാഹരണങ്ങളാണ് യേശു നമ്പുരാൻ അന്ന് ഉപയോഗിച്ചത്. നല്ല വൃക്ഷം ചീത്ത ഫലം കായ്ക്കുകയില്ല, ചീത്ത വൃക്ഷം നല്ല ഫലം കായ്ക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് അവിടെ നമ്മെ ഓർപ്പിക്കുന്നു. അതിന് ഉദാഹരണമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മുൾച്ചെടികളിൽ നിന്ന് അത്തിപ്പഴമോ നെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിങ്ങയോ ആരും പറിക്കുന്നില്ല. മൂന്നാമതായിട്ട് പരമപ്രധാനമായിട്ട് ഈ 1-2 സ്റ്റെപ്പുകൾ കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് നമുക്ക് ആയിത്തീരേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ നല്ല വൃക്ഷമായിട്ട് നാം തീരുന്നു. നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷമായിട്ട് നാം വളരണം. അതാണ് മൂന്നാമതായിട്ട്. വഴിയറിയുന്നവനാണെങ്കിൽ ശരിയായ വഴി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്നവനാണെങ്കിൽ അതുപോലെ തന്നെ സ്വയമായിട്ട് കാണുവാനും സ്വയമായിട്ടുള്ള തെറ്റുകളെ തിരുത്തുവാനും അതനുസരിച്ച് ജീവിതം കുറെ കൂടെ ഭംഗിയാക്കുവാനും കഴിയുന്നവനാണെങ്കിൽ അതുവരെയും അവൻ പുറപ്പെടുവിച്ചിരുന്നതായ ആ ഫലം മോശമായ ഫലമായിരുന്നെങ്കിൽ മോശമായ വൃക്ഷമായിരുന്നെങ്കിൽ അത് നല്ല വൃക്ഷമായിട്ട് തീരുവാനുള്ളതായ ആ ഒരു വലിയ അനുഗ്രഹം ഉണ്ടാകും. അതിനെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ആന്തരികമായ ശുദ്ധീകരണം ഉണ്ടാകും. ഒരു മാറ്റം അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കുകയും നല്ല വൃക്ഷം ആവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുകയും നല്ല വൃക്ഷമാണെന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള ഒരു വ്യത്യാസം ഒരു വ്യതിചലനം അവിടെ ഉണ്ടാകണം. There should be a change within. When we are looking within ourselves, when we are traveling through the right path, there should be a change within. ശരിയായ മാർഗത്തിൽ കൂടി സഞ്ചരിക്കുകയും അതുപോലെ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുവാനും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒന്ന് നോക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ശരിയായ വൃക്ഷമായിട്ട് തീരുവാനും ശരിയായ ഫലം പുറപ്പെടുവിക്കുവാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കുകയും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളെ നാം ചെയ്യേണ്ടത് ആന്തരികമായിട്ട് ശുദ്ധീകരണം നടത്തണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ കർത്താവായിട്ട് സ്വീകരിക്കണം. യേശു ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരണം. എന്റെ കർത്താവ് എന്റെ ദൈവവുമേ എന്ന് എനിക്ക് പറയുവാൻ സാധിക്കണം. അങ്ങനെ പറയുന്നതായ ആ വിശ്വാസത്തിൻ്റെതായ കാര്യങ്ങളിലേക്ക് നാം വരുന്ന സന്ദർഭത്തിൽ ആന്തരികമായ ഒരു ശുദ്ധീകരണം ഉണ്ടാകും, ആന്തരികമായ മാറ്റം ഉണ്ടാകും. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? മോശമായ എച്ചര
ഈ മൂന്ന് കാര്യങ്ങളാണ് ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ പ്രമാണങ്ങളായിട്ട് യേശു തമ്പുരാനെ ഓർമ്മിക്കുന്നത്. ഒന്നാമതായിട്ട് നാം ഉത്തമ വഴികാട്ടിയായിരിക്കണം, വഴി അറിയുന്നവനായിരിക്കണം. രണ്ടാമതായിട്ട് വിമർശിക്കുന്നവനായിരിക്കണം, അവൻ സ്വയം വിമർശനം നടത്തുന്നവനായിരിക്കണം, മറ്റുള്ളവനെ വിമർശിക്കുന്നവനല്ല, സ്വയമായിട്ട് വിമർശിക്കുവാന് കഴിവുള്ളവനായിരിക്കണം. മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കുവാനല്ല നോക്കേണ്ടത്, എൻ്റെ കണ്ണിലിരിക്കുന്നതായ വലിയ പോല എടുത്ത് മാറ്റുവാന് പ്രാപ്തനായ മനുഷ്യനായിരിക്കണം. മൂന്നാമതായിട്ട് ആന്തരികമായ ഒരു ശുദ്ധീകരണം ഉണ്ടായത് നല്ല ഫലം പ്രവർത്തിക്കുന്നവനായിരിക്കണം. എൻ്റെ വാക്കുകളെ ഞാൻ ചോദിക്കുകയാണ്, ജീവിതത്തിൻ്റെ പ്രമാണങ്ങൾ, ഈ മൂന്ന് പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ദൈവികമായ സമാധാനം